ശരണം നമസ്കാരം. ഇന്ന് നമ്മളുടെ ശബരിമലയിൽ ആചാരലംഘനം നടന്നു. അത് ആചാരലംഘനം നടക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ മിസ്റ്റർ പിണറായി വിജയന്റെ പോലീസുകാരും കൂട്ടുനിന്നു. വിശ്വാസികളല്ലാത്ത അവിശ്വാസികളായ സ്ത്രീകളെ രണ്ടുപേരെ ശബരിമലയിൽ കയറ്റാൻ കേരള സർക്കാരും കൂട്ടുനിന്നു. മിസ്റ്റർ പിണറായി വിജയ കേരളത്തിലെ ഇന്ത്യയിലെ ലോകത്തിലെ ഭക്തരായ ഒരു സ്ത്രീകളും താങ്കളോട് പൊറുക്കില്ല, ക്ഷമിക്കില്ല, അതിന് യാതൊരു സംശയവും വേണ്ട. കൂടെ കിടന്ന ഭർത്താവിന് പോലും അറിയില്ല ഭാര്യ ശബരിമലയിൽ വന്നു എന്നുള്ള കാര്യം. നിങ്ങൾ സമത്വത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നുണ്ടല്ലോ. ഭർത്താവ് അറിയാതെ ശബരിമലയിൽ വരുന്നത് ഒരു സമത്വമാണോ മിസ്റ്റർ പിണറായി വിജയ? എനിക്കറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. അതുപോലെ സുപ്രീം കോടതി വിധി ഇതെല്ലാം നടപ്പിലാക്കും, നടപ്പിലാക്കി, സുപ്രീം കോടതി വിധി നടപ്പിലാക്കണം എന്ന് പറഞ്ഞ് നടക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരെ നിങ്ങളോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ. സുപ്രീം കോടതി വിധിയുണ്ട്, ഇഷ്ടമുള്ള പുരുഷനും സ്ത്രീക്കും ഒന്നിച്ച് താമസിക്കാം. നിങ്ങളിൽ കമ്മ്യൂണിസ്റ്റിൽ മാത്രം വിശ്വസിക്കുന്ന നിരീശ്വരവാദികളായ ചേട്ടന്മാരോടും ചേച്ചിമാരോടും അനുജന്മാരോടും അഞ്ചുത്തിമാരോടും ഞാനൊന്ന് ചോദിച്ചോട്ടെ. നിങ്ങൾ ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് നിങ്ങളുടെ ബെഡ്റൂമിൽ നിങ്ങളുടെ ഭാര്യയോ ഭർത്താവോ വേറൊരു പുരുഷന്റെ കൂടെയോ സ്ത്രീയുടെ കൂടെയോ ഉണ്ടെങ്കിൽ സുപ്രീം കോടതി വിധിയുണ്ട്, അവൾക്കതാവാം അവനതാകാം എന്ന് പറഞ്ഞ് ചുമ്മാതിരിക്കുമോ അതോ പ്രതികരിക്കുമോ? നിങ്ങളിലുള്ള ഇത് നോക്കിയിട്ട് നിങ്ങൾ പ്രതികരിക്കാതെ ഇരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം സുപ്രീം കോടതി വിധിയുണ്ടല്ലോ, എന്തുമാവാം എന്നല്ലേ? പിന്നെ ശബരിമലയിൽ പ്രളയ വിഷയം മുക്കിക്കളഞ്ഞു എല്ലാവരും. പാവങ്ങൾക്ക് 10,000 രൂപ പോലും കിട്ടാത്ത എത്രയോ ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കാർക്കും ഒരു സഹായവും കിട്ടാതെ ഭൂമി പോലുമില്ലാതെ കഷ്ടപ്പെടുന്ന എത്രയോ ആൾക്കാർ ഉണ്ട്. അതിനിടയിലേക്ക് ശബരിമല വലിച്ചിഴച്ച് പ്രളയത്തിന്റെ ഫണ്ടിനെ കുറിച്ചുള്ള സംസാരങ്ങൾ വരാതിരിക്കാൻ നിങ്ങൾ നടത്തിയ ഇരട്ടത്താപ്പല്ലേ ഇത്? LDF വരും, എല്ലാം ശരിയാക്കും എന്ന് പറഞ്ഞിട്ട് ഹിന്ദുവിന്റെ കാര്യത്തിൽ ശബരിമലയിൽ എല്ലാം ശരിയാക്കി തന്നു മിസ്റ്റർ പിണറായി വിജയൻ. നിങ്ങൾ കാണിച്ചത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം. പക്ഷേ കേരളത്തിൽ എന്നെ പോലെ അല്ലെങ്കിൽ ദൈവവിശ്വാസികളായ സ്ത്രീകൾക്ക്, അമ്മമാർക്ക്, യുവതികൾക്ക്, കുഞ്ഞുങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല ഇത്. കേരളത്തെ വിവേകാനന്ദ സ്വാമി പറഞ്ഞതുപോലെ ഒരു ഭ്രാന്താലയമാക്കാൻ മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം നിങ്ങൾ മാത്രമാണ് മിസ്റ്റർ പിണറായി വിജയൻ. സമത്വം സമത്വം എന്ന് പറഞ്ഞ് മുറവിളി കൂട്ടുന്ന ആൾക്കാരോട് എനിക്ക് ചോദിക്കാനുള്ളത് സമത്വം എവിടാണ് വേണ്ടത്? ശബരിമല അയ്യപ്പസ്വാമിയുടെ അടുത്താണോ നിങ്ങൾക്ക് സമത്വം വേണ്ടത്? ആണോ? സ്വന്തം വീട്ടിലാണ് സമത്വം വേണ്ടത്. അത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലാണ്, അവരുടെയിലാണ് സമത്വം വേണ്ടത്. വെളിയിലിറങ്ങി അയൽപക്കത്തെ ചേട്ടന്റെ അടുത്ത് എനിക്ക് സമത്വം വേണമെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാവുന്ന കാര്യമല്ല, അത് അംഗീകരിക്കുകയുമില്ല. അതാണ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, വെള്ളാപ്പള്ളി നടേശൻ, നിങ്ങൾ കേരളത്തിലെ ഈഴവരെ ചതിക്കുകയല്ലായിരുന്നു. മൈക്രോ ഫൈനാൻസ് ഒതുക്കി തീർക്കാൻ നിങ്ങൾ വെള്ളാപ്പള്ളി നടേശ, നിങ്ങൾ പിണറായി വിജയനെ കൂട്ടുപിടിച്ച് കേരളത്തിലുള്ള ഈഴവരെ ചതിക്കുകയായിരുന്നു, യാതൊരു സംശയവും വേണ്ട. തങ്ങളുടെ മകൻ BJP യിലാണെന്നും താൻ കമ്മ്യൂണിസ്റ്റിലാണെന്നും രണ്ടു വള്ളത്തെ കാലൂന്നി നിൽക്കുന്ന വെള്ളാപ്പള്ളി നടേശ, രണ്ടു വള്ളത്തെ കാലൂന്നിയാൽ ഉണ്ടാവുന്ന അവസ്ഥ എന്താണെന്ന് താങ്കൾക്കറിയില്ലേ? വള്ളം രണ്ട് സൈഡിലോട്ടും പോകും, താങ്കൾ വെള്ളത്തിൽ വീഴും. താങ്കൾക്ക് എന്ത് യോഗ്യതയാണ് ഈ SNDP ട്രസ്റ്റില് തലപ്പത്തിരിക്കാൻ? എന്ത് യോഗ്യതയാണുള്ളത്? എന്ത് യോഗ്യതയാണ്
താങ്കൾക്കുള്ളത്. എൻ എസ് എസിന്റെ ആചാര്യനായ മന്നത്ത് പത്മനാഭനെയും ശ്രീനാരായണ ഗുരുവിനെയും ഒക്കെ കളിയാക്കിയിട്ടുള്ള ആൾക്കാരോടൊപ്പം ചേർന്ന് നിന്ന് ശ്രീനാരായണ ഗുരുവിനെയും മന്നത്ത് പത്മനാഭനെയും മാത്രമല്ല അയ്യങ്കാളി ചെട്ടമ്പി സ്വാമി എന്തിന് മന്നത്ത് പത്മനാഭന്റെ പ്രതിത്വത്തിൽ വരെ വേറെ അർത്ഥം കണ്ടെത്തിയ കമ്മ്യൂണിസ്റ്റുകാരോടൊപ്പം ശ്രീനാരായണ ഗുരുവിനെ കുരിശിത്തറച്ച് കമ്മ്യൂണിസ്റ്റുകാരോടൊപ്പം നിൽക്കാൻ താങ്കൾക്ക് നാണമില്ലേ മിസ്റ്റർ വെള്ളാപ്പള്ളി നടേശ? താങ്കൾക്ക് നാണമില്ലേ? കേരളത്തിലെ ഈഴവരായിട്ടുള്ള എല്ലാവർക്കും താങ്കളുടെ ഇരട്ടത്തപ്പ് മനസ്സിലായി. താങ്കൾക്ക് എൻ എസ് എസിന്റെ ശ്രീമാൻ സുകുമാരൻ നായരെ പോലെ നട്ടലുള്ളവരായുള്ള ഒരാളായിട്ട് താങ്കൾക്ക് നിന്നുകൂടായിരുന്നു. കേരളത്തിലുള്ള എല്ലാ ഈഴവരും താങ്കളോടൊപ്പം ഉണ്ടായേനെ എപ്പോഴും. ഇപ്പോൾ താങ്കൾ ഒരു പാർട്ടിയിൽ, മകം വേറൊരു ഇതിൽ, ആവാ ഒരു വീട്ടിലൊന്നും രണ്ടും പാർട്ടിയിലൊക്കെ ആൾക്കാർ വിശ്വസിക്കുന്നത് ഓക്കെ, പക്ഷേ ശബരിമലയ്ക്കെതിരായിട്ടല്ല വനിതാ മതിലെന്ന് പറഞ്ഞിട്ട് താങ്കളുടെ മുഖ്യമന്ത്രി എന്താ ചെയ്തതെന്ന്, വെളുപ്പിന് ഒരു മണി സമയത്ത് പോലീസുകാരെ കൂട്ടി അവളുമാരെ ശബരിമല ദർശനം ചെയ്യിച്ചു അല്ലേ? പിന്നെ അവളുമാരോട് എനിക്കൊരു ചോദ്യം, എടി ബിന്ദു കനകദുർഗെ, നല്ല പേരുകളാണ്, നിന്റെയൊക്കെ ദൈവവിശ്വാസികളല്ലാതെ നിനക്കൊക്കെ എത്ര നാള് പോലീസ് പ്രൊട്ടക്ഷനിൽ ജീവിക്കാൻ കഴിയും? നിനക്കൊക്കെ തന്തയ്ക്ക് പിറന്നവളുമാരായിരുന്നെങ്കിൽ 24-ാം തീയതി നീയൊക്കെ വന്നതുപോലെ തന്തയ്ക്ക് നല്ല തന്തയ്ക്ക് പിറന്നവളുമാരായിരുന്നെങ്കിൽ 24-ാം തീയതി നീയൊക്കെ വന്നതുപോലെ വന്നേനെ, അല്ലാതെ പാതിരാത്രിയിൽ നിന്നെ കൊണ്ടൊക്കെ ഒളിസേവ ചെയ്യിക്കില്ലായിരുന്നു. ഒളിസേവ നീ രണ്ടും വന്ന് ചെയ്തത് ഒളിസേവയാണ്. നാണം, നീയൊക്കെ വലിയ ധൈര്യശാലികളാണെന്ന് വലിയ രീതിയിൽ കുറെ തൃപ്തിദാശായി അവളുമാരും ഇവളുമാരും ഒക്കെ പറഞ്ഞല്ലോ മക്കളെ. ലജ്ജയുണ്ടോടി പോലീസിന്റെ കുപ്പായത്തിൽ കയറി ഒളിച്ചിരിക്കാൻ നിനക്കൊക്കെ? നാണമുണ്ടോടി നിനക്കൊക്കെ? ഇറങ്ങി വെളി നിന്ന് നോക്ക്. കേരളത്തിന്റെ ഭക്തയായ അമ്മമാര് ചൂലുകൊണ്ട് അഭിഷേകം ചെയ്യും, നിന്നെയൊക്കെ ചാണകത്തിൽ കുളിപ്പിക്കും. അതും പശുവിൻ ചാണകത്തിലല്ല, കന്നിൻ ചാണകത്തിൽ കുളിപ്പിച്ചിരിക്കും ഭക്തയായ കേരളത്തിന്റെ ഓരോ അമ്മമാരും. അതിന് യാതൊരു സംശയവുമില്ല. നീ കേരളത്തിലെ പോലീസിന്റെ കുപ്പായത്തിൽ കയറി എത്ര നാൾ ഒളിവിലിരിക്കും? നീ രണ്ടും, നീ ഒക്കെ ജയിച്ചുവെന്നും പിണറായി വിജയന്റെ പറഞ്ഞ വാക്കുകൾ നീയൊക്കെ സാധ്യമാക്കി കൊടുത്തുവെന്നും നിനക്കൊക്കെ വിശ്വസിക്കാം. അല്ലെങ്കിൽ അച്ചാരം വാങ്ങിയിട്ട് നീയൊക്കെ ചെയ്തതാണെന്നും ആയിരിക്കാം, അച്ചാരം വാങ്ങി നീയൊക്കെ ചെയ്തതായിരിക്കാം. അതൊക്കെ നിന്റെയൊക്കെ ഇഷ്ടമാണെന്ന് പറയാൻ പറ്റില്ല, കാരണം നീയൊന്നും വിശ്വാസികളല്ല. വിശ്വാസികളല്ലാത്തവർക്ക് ചെയ്യുന്ന വിശ്വാസക്കേടിനെ, അവിശ്വാസത്തെ അംഗീകരിക്കാനാവില്ല. പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ദൈവവിശ്വാസമില്ലാത്തവർക്ക് എന്തിനാണ് ദേവസ്വം ബോർഡിന്റെ തലപ്പത്തൊക്കെ സ്ഥാനമാനങ്ങൾ? ഭക്തർക്ക് വിട്ടുകൊടുത്തുകൂടെ? അതല്ലേ വേണ്ടത്? വിശ്വാസമുള്ള ഭക്തർ ഭരിച്ചോട്ടെ. അതുപോലെ തിരുഭാവരണം ഭഗവാന് ചാർത്താൻ തന്നാൽ തിരിച്ചു തരുമെന്ന് പന്തളം കൊട്ടാരത്തിന് എന്തുറപ്പാണുള്ളത്? ഈ വിശ്വാസവഞ്ചന ചെയ്തവന്മാര് തിരിച്ചു തരുമെന്ന് ഒരു